ക്രിസ്തുസ് വിവിറ്റ്, ക്രിസ്തു ജീവിക്കുന്നു, ക്രൈസ്റ്റ് ഈസ് അലൈവ്. പരിശുദ്ധ പിതാവിൻ്റെ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക് വേണ്ടിയുള്ള ഈ ആത്മീയ നിറവും വീര്യവും നിറഞ്ഞ ഈ സന്ദേശത്തിൽ രണ്ടാം അധ്യായത്തിൻ്റെ ശീർഷകം ഇതാണ്: യേശുവിൻ്റെ നിത്യ യുവത്വം. ഒരു യുവാവ്, ഒരു യുവതി എന്നുള്ള നിലയിൽ യേശുവിനെ പിന്തുടരുക, യേശുവിൽ നിന്ന് പഠിക്കുക. ജീസസ് ബി അവർ മോഡൽ. 22-ാമത്തെ പാരഗ്രാഫ്, അധ്യായം 2. യുവാക്കൾക്ക് ഒരു മാതൃകയായിരിക്കാൻ, അവരെ കർത്താവിന് പ്രതിഷ്ഠിക്കാനുമായി യേശു യുവാക്കളുടെ ഇടയിൽ യുവാവായിരിക്കുന്നു. ഇക്കാരണത്താൽ സിനഡ് പറഞ്ഞു, യൗവനം മൗലികവും ഉത്തേജകവുമായ ഒരു ഘട്ടമാണ്. യേശു തന്നെയും അതനുഭവിക്കുകയും അതിനെ വിശുദ്ധീകരിക്കുകയും ചെയ്തു. 23. യേശുവിൻ്റെ യൗവനം. 30 വയസ്സ് തികഞ്ഞ്, ലൂക്കാ 3:23, 30 വയസ്സ് തികഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കർത്താവ് തൻ്റെ അരൂപിയെ സമർപ്പിച്ചത്. 27:50. യേശു യുവാവായ ഒരു വ്യക്തിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ ഭാഷയിൽ പ്രായപൂർത്തിയിലെത്തിയ ഒരു യുവാവായിട്ടാണ് ഈശോ തൻ്റെ ജീവൻ സമർപ്പിച്ചത്. ഓജസ് നിറഞ്ഞ നവയൗവനത്തിലാണ് അവിടുന്ന് തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചത്. അങ്ങനെ ഒരു പ്രകാശം ഉദയം ചെയ്തു. 4:16. അന്ധകാരത്തിലിരുന്ന ജനം ഒരു പ്രകാശം കണ്ടു. അവസാനം വരെയും തൻ്റെ ജീവൻ അവിടെ നിന്ന് നൽകുകയാൽ അതേറ്റവും ഉജ്ജ്വലമായി തിളങ്ങി. ആ അന്ത്യം ആകസ്മികമായി നടന്നതല്ല, പ്രത്യുത അവിടുത്തെ യൗവനം മുഴുവനും ഓരോ നിമിഷവും അതിനായിട്ടുള്ള ഒരു വിശേഷ ഒരുക്കമായിരുന്നു. യേശുവിൻ്റെ ജീവിതം മുഴുവനും രക്ഷയുടെ രഹസ്യമായിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 515-ാമത്തെ ഖണ്ഡിക, 516 അതിൻ്റെ ഉദ്ധരണികളാണ്. യേശുവിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ രഹസ്യത്തിൻ്റെ അടയാളമായിരുന്നു. നമ്മളവരെയും യേശുവിൻ്റെ ജീവിതം തന്നെ ഓജസ് നിറഞ്ഞ നവയൗവനത്തിലാണ് അവിടെ നിന്ന് തൻ്റെ പരസ്യ ദൗത്യം ആരംഭിച്ചത്. അതാണ് ഓരോ യുവതി യുവാക്കളും യേശുവിനെ അനുകരിക്കാനാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. അതോടൊപ്പം കത്തോലിക്ക മതബോധന ഗ്രന്ഥത്തിൽ 515-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നതാണ്, സുവിശേഷങ്ങൾ രചിക്കപ്പെട്ടത് വിശ്വാസികളിൽ പ്രമുഖരും വിശ്വാസം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ സന്നദ്ധരവുമായ വ്യക്തികളിലൂടെയാണ്. യേശു ആരാണെന്ന് വിശ്വാസത്തിലൂടെ സ്വയം ഗ്രഹിച്ച ശേഷം അവിടുത്തെ ഭൗമിക ജീവിതത്തിലുടനീളം അവിടുത്തെ ദിവ്യരഹസ്യത്തിൻ്റെ അടയാളങ്ങൾ കാണാനും ആ അടയാളങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും സുവിശേഷ രചയിതാക്കൾക്ക് കഴിഞ്ഞു. അവിടുത്തെ ജനനത്തോട് ബന്ധപ്പെട്ട പിള്ളക്കച്ച മുതൽ അവിടുത്തെ പീഡാനുഭവ വേളയിലെ വിരാഗരിയും ഉത്ഥാന സംഭവത്തോട് ബന്ധപ്പെട്ട കച്ചയും വരെ യേശുവിൻ്റെ ജീവിതത്തിലെ സകലതും അവിടുത്തെ രഹസ്യത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. അവിടുത്തെ പ്രവൃത്തികളിലൂടെയും അവിടുത്തെ അത്ഭുതങ്ങളിലൂടെയും അവിടുത്തെ വാക്കുകളിലൂടെയും അവിടെ നിൽ ദൈവത്വത്തിൻ്റെ പൂർണ്ണത ശാരീരികമായി കുടികൊള്ളുന്നു എന്ന് വെളിപ്പെടുത്തപ്പെട്ടു. അങ്ങനെ അവിടുത്തെ മനുഷ്യത്വം ഒരു കൂദാശയായി കാണപ്പെട്ടു. അതായത് അവിടുത്തെ ദൈവത്വത്തിൻ്റെയും അവിടുന്ന് പ്രദാനം ചെയ്യുന്ന രക്ഷയുടെയും അടയാളവും ഉപകരണവും അവിടുത്തെ ഭൗമിക ജീവിതത്തിൽ ദൃശ്യമായിരുന്നത് അവിടുത്തെ ദൈവിക ദൈവപുത്രത്വത്തിൻ്റെ രക്ഷാകര ദൗത്യത്തിൻ്റെയും അദൃശ്യ രഹസ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഹോ പ്രൈസ് ദ ലോർഡ്. ഈശോയുടെ ജീവിതം
അവസാനം വരെ തൻ്റെ ജീവൻ അവിടെ നിന്ന് നൽകുകയാൽ അതേറ്റവും ഉജ്ജ്വലമായി തിളങ്ങി. ആദ്യം ആകസ്മികമായി നടന്നതല്ല പ്രത്യുത, അവിടുത്തെ യൗവനം മുഴുവനും ഓരോ നിമിഷവും അതിനായിട്ടുള്ള ഒരു വിശേഷ ഒരുക്കമായിരുന്നു. യേശുവിൻ്റെ ജീവിതം മുഴുവനും രക്ഷയുടെ രഹസ്യമായിരുന്നു. അതാണ് കാറ്റിക്കിസം 515 നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ക്രിസ്തുസ് വിവിറ്റ് 24. യേശുവിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് യാതൊന്നും തന്നെ സുവിശേഷം നമ്മോട് പറയുന്നില്ല. എന്നാൽ അവിടുത്തെ കൗമാരത്തിലെയും യൗവനത്തിലെയും പല സംഭവങ്ങളും വിവരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ യൗവനകാലത്തെ മത്തായി 2 സംഭവങ്ങൾക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്നു. യേശുവിൻ്റെ കുടുംബത്തിൻ്റെ വിപ്രവാസത്തിന് ശേഷമുള്ള നസ്രത്തിലേക്കുള്ള മടക്കത്തിനും പരസ്യപ്രവർത്തനത്തിൻ്റെ തുടക്കമായ ജോർദാനിലെ ജ്ഞാനസ്നാനത്തിനും ഇടയിൽ ഒരു കുട്ടിയെന്ന നിലയിലുള്ള യേശുവിൻ്റെ അവസാനത്തെ ചിത്രങ്ങൾ നമുക്കുള്ളത് ഈജിപ്തിൽ ഒരു കൊച്ചു അഭയാർത്ഥിയായിരുന്നതും മത്തായി 2:14-15 നസ്രത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതുമാണ് മത്തായി 2:19-23 പ്രായപൂർത്തിയായ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ നമുക്കുള്ള യേശുവിൻ്റെ ആദ്യത്തെ ചിത്രം ജോർദാൻ നദീതീരത്ത് ജനക്കൂട്ടത്തിനിടയിൽ സ്വജനത്തിൻ്റെ മറ്റേതൊരു അംഗത്തെയും പോലെ തൻ്റെ ചാർച്ചക്കാരനായ സ്നാപയോഹന്നാൻ ജ്ഞാനസ്നാനം ചെയ്യപ്പെടാൻ കാത്തു നിൽക്കുന്നതാണ് മത്തായി 3:13-17. യേശുവിൻ്റെ ജ്ഞാനസ്നാനം 25 പാരഗ്രാഫ് പ്രസാദപര ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്നു. നമ്മുടെ ജ്ഞാനസ്നാനത്തെ പോലെ അല്ല പ്രത്യുത, തൻ്റെ ജീവിതത്തിൻ്റെ മഹത്തായ ദൗത്യത്തിലേക്ക് ചുവട് വയ്ക്കുന്നതിന് മുൻപുള്ള പ്രതിഷ്ഠാപനമാണ് അവിടുത്തെ ജ്ഞാനസ്നാനത്തിൽ പിതാവ് അഭിനന്ദിച്ചെന്നും പിതാവ് പ്രസാദിച്ചെന്നും സുവിശേഷം പറയുന്നു. നീ എൻ്റെ പ്രിയപുത്രനാകുന്നു. ലൂക്കാ 3:22 ഈശോ ഉടനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായി പ്രത്യക്ഷപ്പെടുകയും അരൂപിയാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തു. അവിടെ സുവിശേഷ പ്രഘോഷത്തിനും അത്ഭുത പ്രവർത്തനത്തിനും സ്വാതന്ത്ര്യവും സൗഖ്യവും കൊണ്ടുവരുന്നതിന് അവിടെ നൊരുങ്ങി. ലൂക്കാ 4:1-14 ഈ ലോകത്തിൽ ഒരു ദൗത്യത്തിനായി വിളിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ നീ എൻ്റെ പ്രിയപ്പെട്ട കുട്ടനാണ് കുട്ടിയാണ് എന്ന അതേ വാക്കുകൾ പിതാവ് പറയുന്നതായി കേൾക്കാൻ ക്ഷണിക്കപ്പെടുന്നു. സ്നേഹമുള്ളവരെ, ഇവിടെയാണ് നമ്മുടെ ജ്ഞാനസ്നാനത്തിലൂടെ നമ്മളെല്ലാവരിലും അതേ സ്വരം കേൾക്കുന്നുണ്ട്. നമ്മൾ കേൾക്കാം, ഇപ്പോഴും നമുക്ക് കേൾക്കാം. അങ്ങനെ ശ്രവണം വളരെ ആവശ്യമാണ്. ഈശോയെ ശ്രവിക്കുക, ദൈവത്തെ ശ്രവിക്കുക. 26 ഈ 2 വിവരണങ്ങൾക്കും ഇടയിൽ മറ്റൊന്ന് നമ്മൾ കണ്ടെത്തുന്നു. നഷ്ടപ്പെടുകയും ദേവാലയത്തിൽ കണ്ടെത്തുകയും ചെയ്ത ശേഷം മാതാപിതാക്കളോടൊപ്പം നസ്രത്തിലേക്ക് മടങ്ങിയ കൗമാരപ്രായക്കാരനായ യേശുവിനെ ലൂക്കാ 2:41-51 മാതാപിതാക്കളോടൊപ്പം നസ്രത്തിലേക്ക് മടങ്ങിയ കൗമാരപ്രായക്കാരനായ യേശുവിനെ അവൻ അവർക്ക് വിധേയനായിരുന്നു. 2:51 എന്ന് അവിടെ നമ്മൾ വായിക്കുന്നു. അവിടുന്ന് തൻ്റെ കുടുംബത്തെ നിരാകരിച്ചില്ല. അവിടുന്ന് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ പ്രീതിയിലും വളർന്നു വന്നു. ലൂക്കാ 2:52 പ്രീതിയിലും വളർന്നു വന്നു എന്ന് ലൂക്ക തുടർന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഒറ്റ വാക്കിൽ പിതാവിനോടും മറ്റുള്ളവരോടുമുള്ള ബന്ധത്തിൽ യേശു വളർന്ന ഒരുക്കത്തിൻ്റെ ഒരു സമയമായിരുന്നു അത്. അവിടുന്ന് ശാരീരികമായി മാത്രമല്ല ആത്മീയമായും വളർന്നു. കാരണം യേശുവിൽ കൃപാവരത്തിൻ്റെ സമ്പൂർണത പ്രായത്തിനാനുപാതികമായിരുന്നു. എല്ലായ്പ്പോഴും ഒരു നിറവുണ്ടായിരുന്നു, പക്ഷെ അവിടുന്ന് പ്രായത്തിൽ വളർന്നതനുസരിച്ച് വർദ്ധിച്ച ഒരു സമ്പൂർണതയായിരുന്നു അത്.
പ്രൈസ് ദ ലോർഡ്. 27 സുവിശേഷം നമ്മോട് പറയുന്നതനുസരിച്ച് യേശു അവിടുത്തെ യൗവനത്തിൽ പരിശീലനത്തിലായിരുന്നു. പിതാവിൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറെടുക്കൽ ആയിരുന്നു. അവിടുത്തെ കൗമാരവും യൗവനവും ആ മഹത്തായ ദൗത്യത്തിൻ്റെ പാതയിലേക്ക് അവിടുത്തെ എത്തിച്ചു. 28 കൗമാരപ്രായത്തിലും യൗവനത്തിലും പിതാവുമായുള്ള യേശുവിൻ്റെ ബന്ധം ഒരു പ്രിയപുത്രൻ്റേതായിരുന്നു. പിതാവിനോട് ചേർക്കപ്പെട്ട് അവിടുത്തെ കാര്യങ്ങളിൽ തൽപരനായി അവിടെ നിന്ന് വളർന്നു വന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വാവൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലൂക്കാ 2:49. എന്നാലും യേശുവിനെ ഒരു അന്തർമുഖനായ ബാലനായോ തന്നിലേക്ക് തന്നെ ലയിച്ചിരിക്കുന്ന ഒരു യുവാവായോ ചിന്തിച്ചുകൂടാ. അവിടുത്തെ ബന്ധങ്ങൾ സ്വകുടുംബത്തിൻ്റെയും സ്വജനങ്ങളുടെയും ജീവിതത്തിൽ പൂർണ്ണമായും പങ്കുചേരുന്ന ഒരു യുവാവായ വ്യക്തിയുടേതായിരുന്നു. അവിടെ നിന്ന് സ്വപിതാവിൻ്റെ ജോലി പഠിക്കുകയും തുടർന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഒരു തച്ഛനായിത്തീരുകയും ചെയ്തു. സുവിശേഷത്തിൽ ഒരിടത്ത് അവിടെ നിന്ന് തച്ഛൻ്റെ മകൻ എന്ന് മാത്രം വിളിക്കപ്പെടുന്നു, മറ്റൊരിടത്താകട്ടെ വെറും തച്ഛൻ. മാർക്കോസ് 6:3. മറ്റുള്ളവരുമായി സാധാരണ രീതിയിൽ സമ്പർക്കത്തിലേർപ്പെട്ടിരുന്ന തൻ്റെ പട്ടണത്തിലെ ഏതൊരു യുവാവിനെയും പോലെയായിരുന്നു. അവിടെ നിന്നാണ് ഈ വിശദാംശം കാണിക്കുന്നത്. വ്യത്യസ്തനായോ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനായോ അവിടുത്തെ ആരും കരുതിയില്ല. ഇക്കാരണത്താൽ തന്നെ യേശു പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പോൾ അവിടത്തേക്ക് ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടിയെന്ന് ജനം സംശയിച്ചു. ഇവൻ ജോസഫിൻ്റെ മകനല്ലേ? ലൂക്കാ 4:22. 29 വാസ്തവത്തിൽ മറിയവും ജോസഫും ഒത്ത് സങ്കോചിതവും ശ്വാസം മുട്ടുന്നതുമായ ഒരു ബന്ധത്തിലല്ല ഈശോ വളർന്നു വന്നത്. പിന്നെയോ വിശാലമായ കുടുംബവുമായി അവിടുത്തെ മാതാപിതാക്കളുടെ ബന്ധുക്കളോടും അവരുടെ സ്നേഹിതരോടുമായി വേഗത്തിൽ അവിടെ നിന്ന് ഇണങ്ങിച്ചേർത്തു. തന്മൂലം അവിടെ നിന്ന് 12 വയസ്സുള്ള കുട്ടിയായിരിക്കെ ലൂക്കാ 2:42 ജെറുസലേമിലേക്കുള്ള തീർത്ഥാടനത്തിന് ശേഷം മടങ്ങുമ്പോൾ ഒരു ദിവസം മുഴുവനും അവനെ അവർ കണ്ടില്ലെങ്കിലും നടന്നുകൊണ്ടിരുന്നവരുടെ കൂട്ടത്തിൽ അവൻ ഉണ്ടാവുമെന്ന് അവൻ്റെ മാതാപിതാക്കൾ പെട്ടെന്ന് ചിന്തിച്ചു പോയത് നമുക്ക് മനസ്സിലാക്കാനാകും. അവൻ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ചു അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ലൂക്കാ 2:44. തീർച്ചയായും മറ്റുള്ളവരുമായി ഇടപഴകി മറ്റു യുവജനങ്ങളുമായി സരസമായി സംസാരിച്ചും മുതിർന്നവരുടെ കഥകൾ ശ്രദ്ധാപൂർവം കേട്ടും സംഘത്തിൻ്റെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും പങ്കുചേർന്ന് യേശു അവിടെ കൂടെയുണ്ടെന്ന് അവർ ഊഹിച്ചു. യഥാർത്ഥത്തിൽ സംഘത്തെ സൂചിപ്പിക്കാൻ ലൂക്ക ഉപയോഗിച്ചിരുന്ന സിനാഡിയ എന്ന ഗ്രീക്ക് പദം വ്യക്തമായി സൂചിപ്പിക്കുന്നത് തിരുക്കുടുംബം ഭാഗമായിരിക്കുന്ന കൂടുതൽ വിശാലവും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഒരു സമൂഹത്തെയാണ്. യേശുവിനെ സ്വതന്ത്രമായി ചരിക്കാനും മറ്റുള്ളവരുടെ കൂടെ യാത്ര ചെയ്യാനും സാധ്യമാകുമാറ് അവിടുത്തെ മാതാപിതാക്കൾ അവനിൽ വിശ്വാസമർപ്പിച്ചിരുന്നു. പ്രൈസ് ദ ലോർഡ്. സ്നേഹമുള്ളവരെയും, ഈ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈശോ ഒരു യുവാവായിട്ട് ഈശോയുടെ ആ നിത്യ യൗവനത്തിൽ സാധാരണ നമ്മളെപ്പോലെയൊക്കെ തന്നെ എല്ലാവരോടും ഇടപെട്ട് ഒരു വളരെ സാധാരണമായി ജീവിച്ചു. എന്നാൽ അതേ സമയത്ത് മാതാപിതാക്കൾക്ക് ഒരു ബഹുമാനിച്ചും അനുസരണമായിട്ടും ജ്ഞാനത്തിൽ വളർന്നു. ഇതുപോലെ നമുക്ക് ഈശോയുടെ ബാല്യകാല ജീവിതത്തെ, ഈശോയുടെ കൗമാരപ്രായത്തെ നമുക്കും ഫോളോ ചെയ്യാം. എങ്ങനെ ഈശോ വളർന്നു, അടുത്ത എപ്പിസോഡിൽ നമ്മൾ അവിടുത്തെ യൗവനം നമ്മെ പഠിപ്പിക്കുന്നു. എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്?